നമ്മളിപ്പോഴുള്ളത് സിറ്റി ഓഫ് ഗ്രേപ്പ് അഥവാ സിറ്റി ഓഫ് വൈൻ എന്നൊക്കെ അറിയപ്പെടുന്ന നാസിക്കിലാണുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കാണുന്നില്ലേ, ഇതുപോലെ ഒരുപാട് മുന്തിരി തോട്ടങ്ങളും മുന്തിരി കൃഷികളും ഇവിടെയുള്ള സ്ഥലമാണ് നാസിക്ക് എന്ന് പറയുന്നത്. ഇവിടുത്തെ രണ്ട് മൂന്ന് കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ ഗുജറാത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ച നമുക്ക് കാണാം. ബോയിലറിൻ്റെ മുകളിലാട്ടോ യാത്ര. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നാസിക്കിൽ നിന്ന് 8 കിലോമീറ്റർ പോന്ന് കഴിഞ്ഞിട്ടുള്ള പാണ്ഡവാസ് കേവ്സിലാണ്. അതായത് പുരാതന കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഒരുപാട് ഗുഹകളാണ് ഇവിടെ ഉള്ളത്. 24 ഗുഹകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വെള്ളം ആ കാലഘട്ടത്തിൽ വെള്ളം സ്റ്റോർ ചെയ്തിട്ടുള്ളതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. സമുദ്രത്തിൽ നിന്ന് ഏകദേശം 3000 അടി ഉയരത്തിലാണുള്ളത്. ഇത് പഴയ ബുദ്ധ ഗുഹകളുടെ ഒരു കൂട്ടം തന്നെയാണ്. ഏകദേശം 24 ഗുഹകൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. നമുക്ക് ഓരോന്നും പോയിട്ട് കാണാം. നല്ല ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥലം കൂടിയാണിത്. നമുക്കിത് വിശദമായിട്ട് കാണാം ഈ ഒരു വീഡിയോയിലൂടെ. ഈ കാണുന്ന 18-ാം നമ്പർ ഗുഹയാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുഹ. ഏകദേശം 21 അടി വീതിയും 38 അടി ഉയരവും ഉണ്ട് ഈ ഗുഹയ്ക്ക്. നിരവധി തൂണുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ആ കാലഘട്ടത്തിൽ പ്രാർത്ഥനയ്ക്കും ധ്യാനത്തിനും വേണ്ടിയിട്ടാണ് ഈ ഒരു ഗുഹ ഉപയോഗിച്ചിരുന്നത്. ഫുള്ള് പാറയാണ് കേട്ടോ, പാറ തുരന്നിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാക്കണം. പിന്നെ ഒരുപാട് തൂണുകൾ നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ ഇത് ആരാധിക്കുന്ന സ്ഥലമാണ്. ഇതിൻ്റെ ചുറ്റും വരം വയ്ക്കുക ചെയ്യുക. ഇതൊക്കെ പാറയാണ് കേട്ടോ, ഈ പാറ തുരന്നിട്ടാണ് ഇതുണ്ടാക്കിയിട്ടുള്ളത്. നിക്ക് നിക്ക് നിക്ക്. എൻ്റെ മോന് പാറ തരുന്നുണ്ടായിട്ട് നാസിക്കിൽ നിന്ന് 8 കിലോമീറ്റർ ഇപ്പുറം ത്രിരാശി എന്ന് പറയുന്ന കുന്നിൻ ചെരുവിൽ നീളത്തിൽ നിർമ്മിച്ചിട്ടുള്ള 24 ഗുഹകളാണ്. ഇത് BC 1 നും BC 3 നും ഇടയിൽ നിർമ്മിച്ചിട്ടുള്ളതാണ് ഈ 24 ഗുഹകളും എന്ന് പറയുന്നത്. പല ഗുഹകളിൽ കയറി കഴിഞ്ഞാലും നമുക്ക് ബുദ്ധമതത്തിലെ കുറേ പ്രതിമകൾ കുറേ ശില്പങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇവിടെ കാണാൻ സാധിക്കും എന്നുള്ളതാണ്. ഇതൊക്കെ വാട്ടർ ടാങ്ക് ആണ്. ആ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഈ ഗുഹൻ്റെ പല ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള വാട്ടർ ടാങ്ക് നമുക്ക് കാണാൻ പറ്റും. അതുതന്നെ ഈ ഗുഹൻ്റെ ഏറ്റവും മുകളിൽ കയറി നമ്മൾ നോക്കിയാൽ നാസിക്കിൻ്റെ പല ഭാഗങ്ങളും നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഓരോ ഗുഹയിൽ കയറി കഴിഞ്ഞാലും ഇങ്ങനത്തെ കുറേ അറകൾ റൂം പോലെ നമുക്ക് കാണാം. അതിൽ നമ്മൾ ബെഡിട്ട മാതിരി ഒരു കിടക്കുന്ന രീതിയിലുള്ളൊരു സെറ്റപ്പും കൂടിയുണ്ട്. ഈ തൂണുകളൊക്കെ അത്രയും വലുപ്പത്തിലാട്ടുള്ളത്. ഇതൊക്കെ പാറ തുരന്നിട്ടുണ്ടാക്കിയെന്ന് പറയുമ്പേ ഒക്കെ അത്ഭുതമാണ്. വെള്ളം സ്റ്റോർ ചെയ്യുന്ന സ്ഥലം നോക്കി എന്താ സെറ്റപ്പ് അല്ലേ. അത് ഇവിടെ ഉണ്ട് വെള്ളം സ്റ്റോർ ചെയ്ത് നിൽക്കുന്നത്. നാസിക്കിൽ വരുമ്പം തീർച്ചയായും കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളിൽ ഒന്ന് ഈ ഗുഹ തന്നെയാണ്. മറ്റൊന്ന് നമ്മുടെ ഹരിയർ ഫോർട്ടാണ്. ഹരിയർ ഫോർട്ടിലേക്ക് കയറുന്ന ശേഷം ഇവിടെ 50 കിലോമീറ്റർ സഞ്ചരിക്കാനുണ്ടെങ്കിലും നാസിക്കിൽ നിന്ന് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് ഈ ഒരു ഗുഹ തന്നെയാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ
ഗുജറാത്തിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. നമ്മളെ ഗുജറാത്ത് ബോർഡറിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ പോലീസ് ചെക്കിംഗ് ആണ്. കുഴപ്പമൊന്നുമില്ല, ബോർഡർ കടക്കാനൊക്കെ പറ്റും, വിഷയങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് താമസ സൗകര്യം കാര്യങ്ങളൊക്കെ എവിടെയൊക്കെയാണെന്നുള്ളത് അവർ പറഞ്ഞു തരാണ്. നമ്മൾ വിചാരിച്ചിരുന്നു കടക്കാൻ പറ്റില്ല, കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരികയാണ് ഇപ്പോൾ ബോർഡറിന്. താങ്ക് യു സാർ, താങ്ക് യു. ഇപ്പോൾ നമ്മൾ അവസാനത്തെ പെട്രോൾ അടി കേട്ടോ ലസീമേ, ഇതോടുകൂടിയിട്ടില്ലേ. അപ്പോൾ നമ്മൾ സൂറത്തിലേക്ക് ഇനി ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ട്? 130 കിലോമീറ്റർ. പക്ഷെ വേറൊരു വിഷയം, നമ്മൾ ഏറ്റവും കുറവ് പെട്രോൾ പൈസ വിടാം അല്ലേ? 99.60 ഇതാണ് ഏറ്റവും കുറവ് ഒരു ലിറ്റർ പെട്രോളിന്. നമ്മൾ സൂറത്തിലേക്ക് പോകുന്ന വഴിയാണ്, ഇവിടെയാണ് ഏറ്റവും കുറവ്. ഇത് നമ്മൾ ലാസ്റ്റ് പെട്രോൾ അടിയാണ്. നമ്മൾ കുറച്ചേ അടിച്ചേ ഉള്ളൂ അവിടെ ഓടിയെത്താനുള്ളത്. നാളെ നമുക്ക് അവിടുന്ന് ട്രെയിനാണ്.